നൈറ്റി വിട്ട് ചെറുതാക്കുന്ന വീഡിയോ ആണ് ഇവിടെ കാണിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ നൈറ്റിയുടെ പുറത്തുകൂടെ ഒരളവ് നൈറ്റി ഇട്ടിട്ടുണ്ട്. ഇപ്പം ഞാനിതിപ്പോൾ ഇവിടെ ഒരു 1.5 ഇഞ്ച് വിടുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ കഴുകുമ്പോൾ ചുരുങ്ങാൻ സാധ്യതയുണ്ടെങ്കിലോ എന്ന് കരുതിയിട്ടാണ് അതങ്ങനെ. അതിന് വലിയ അളവൊന്നുമില്ല, അളവ് നൈറ്റി ഇട്ട് വെച്ചിട്ട് അതിനനുസരിച്ച് വെട്ടിയാൽ മാത്രം മതി. അത് ലെവലാക്കി എടുക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഒരു ഷേപ്പ് സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെ വരച്ചെടുക്കുകയാണ്. അത് അതിനാണെങ്കിൽ ഇറക്കം കൂടുതലുള്ളത് ഇഷ്ടമല്ല, വീട്ടിൽ നിൽക്കുന്നതല്ലേ. ഈ സൈഡിൽ വരുമ്പോൾ കുറച്ച് വളച്ച് കയറ്റി അങ്ങനെ വെട്ടുന്നത് നല്ലതാണ്. രണ്ട് സൈഡും തൂങ്ങിക്കിടക്കാതിരിക്കും. എന്നിട്ട് അതിങ്ങനെ വെട്ടിയെടുത്താൽ മതി. ഞാനിപ്പോൾ അത് കട്ടിലിരുന്നാണ് വെട്ടുന്നത് കേട്ടോ. എനിക്ക് മുമ്പ് ഇത് അബദ്ധം പറ്റിയിട്ടുണ്ട്, ബെഡ്ഷീറ്റും കൂടെ വെട്ടിയെടുത്തിട്ടുണ്ട്. അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. നിങ്ങൾ കഴിയുന്ന ടേബിളിൽ വെച്ചിട്ടോ തറയിലിട്ടോ ഒക്കെ വെട്ടണം. ഇത്രയും വെട്ടിക്കളയേണ്ടി വന്നു കേട്ടോ ഇത്. പിന്നെ ഇതിൻ്റെ കൈക്ക് നല്ല ഇറക്കമുണ്ട്. 3/4 കൈക്കും അത്ര ഇറക്കം വേണ്ട. എന്നിട്ടും ഒരു ജോയിൻ്റ് ഉണ്ട് ഇവിടെ. ഇത്ര ഇറക്കം മതി എന്നുള്ളവർക്ക് ഈ ജോയിൻ്റ് ഇതൊന്ന് അഴിച്ചു കളഞ്ഞാൽ മതി. എന്നിട്ട് മടക്കിത്തേക്ക് ഇത് മറിച്ചിട്ടിട്ട് വണ്ണം ഇത്രയെന്ന് വെച്ചാൽ അതിങ്ങനെ ഒന്ന് തയ്ച്ചെടുത്താൽ മതി. ചെറുതായിട്ടൊന്നും ഷേപ്പ് വലുതായിട്ടൊന്നും വണ്ണം കുറയ്ക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് കുറച്ചാൽ മാത്രം മതി. ഞാൻ പുറത്തൊന്നും അങ്ങനെ ആർക്കും അങ്ങനെ അധികം തയ്ച്ച് കൊടുക്കാറൊന്നുമില്ല കേട്ടോ. ആരെങ്കിലും അത്യാവശ്യക്കാരെല്ലാം വന്നു കഴിഞ്ഞാൽ ചുരിദാർ ആണെങ്കിൽ ചിലപ്പോൾ തയ്ച്ച് കൊടുക്കുന്നേ ഉള്ളൂ. നടുവ് തന്നെ ആയതുകൊണ്ട് അധികം നേരം ഇരിക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ ഇങ്ങനെ നൈറ്റി ഇങ്ങനെ ചെറുതാക്കലായിരിക്കും എനിക്ക് കൂടുതൽ കിട്ടുന്നത്. അതും അത്യാവശ്യക്കാർക്കാണെങ്കിൽ മാത്രം ചിലപ്പോൾ തയ്ച്ച് കൊടുക്കുന്നേ ഉള്ളൂ. ചിലപ്പോൾ അതും പറ്റത്തില്ല, അത്രയ്ക്ക് നടുവ് തന്നെ ആയിരിക്കും. പോക്കറ്റുണ്ട്, സ്റ്റോണാണിത്. ഇവിടുന്ന് താഴെ വരെയും ഉണ്ട് സ്റ്റോൺ. ഇവിടെ വെട്ടുമ്പോൾ ഇതെങ്ങനെയാണ് തയ്ക്കുന്നത്, എങ്ങനെയാണ് സൂചിയൊക്കെ ചിലപ്പോൾ ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. കൈ ഇങ്ങനെ 3/4 താഴെ ഇങ്ങനെ സ്റ്റോൺ. നമുക്കിത് കണ്ടാൽ ടോപ്പ് തയ്ക്കാൻ തോന്നുന്നു കേട്ടോ. അത്രയും നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. വണ്ണം കുറയ്ക്കാനും അധികമൊന്നും ഇല്ല കേട്ടോ. കറക്റ്റാണ്, വണ്ണമെല്ലാം കറക്റ്റാണ്. അതിന് കുറയ്ക്കേണ്ട ആവശ്യമില്ല, ഇറക്കം മാത്രം കുറച്ചാൽ മതി. സ്റ്റോൺ ഇളക്കിയിട്ട് വെട്ടുമ്പോഴും തയ്ക്കുമ്പോഴും വെട്ടുമ്പോൾ ഞാൻ നോക്കട്ടെ. ഇളകോ തയ്ക്കുമ്പോഴും എന്തായാലും തന്നെ തയ്യാ, അത് ഇളക്കി കളഞ്ഞിട്ടുണ്ട് തയ്ക്കാം. ഇല്ലെങ്കിൽ ഇത് ഒടിഞ്ഞു പോകും, നീടിലൊടിയും. വെട്ടിയപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വെട്ടാൻ പറ്റി. തയ്ക്കുമ്പോൾ പക്ഷേ അത് ഇളത്താഴത്തെ സ്റ്റോൺ ഇളക്കി കളഞ്ഞിട്ട് തയ്ക്കാവും, ഇല്ലെങ്കിൽ അത് പ്രശ്നമാവും, നീടിലൊടിയും. പക്ഷേ കയ്യിലത് ഞാനത് കുറയ്ക്കുന്നില്ല. കയ്യിലത് അതിനോട് ചോദിക്കട്ടെ, അതിനോട് ചോദിക്കണം. അങ്ങനെയാണെങ്കിൽ ഇത്ര ഇറക്കം മതിയെങ്കിൽ ഇത് അഴിച്ചിട്ട് സ്റ്റോൺ എടുത്ത് മുകളിലോട്ട് വെച്ച് പിടിക്കണം, വെച്ച് പിടിപ്പിക്കണം. കയ്യുടെ ഇറക്കം അല്ല, വണ്ണം അത്രയും മതി. 3/4 കിടക്കുന്ന രസം. പക്ഷേ അടുക്കളയിലൊക്കെ ഒന്ന് ജോലി ചെയ്യുമ്പം വണ്ണം ഇത്രയും ഇറക്കം, വണ്ണമല്ല ഇത്രയും ഇറക്കം, അതൊരു പ്രശ്നമാവും, ബുദ്ധിമുട്ടായിട്ട് വരും. ചിലപ്പോൾ അത് ചോദിച്ചിട്ട് പിന്നീട് വേണമെങ്കിൽ ഇത് വെട്ടിയിട്ട് ഇങ്ങോട്ടെടുത്ത് വെക്കാം. ഇങ്ങനെ മടക്കി ഇങ്ങനെ വെച്ചിരുന്നാലും മതി, അല്ലെങ്ങനെ ഇങ്ങനെ വെച്ച് പിടിപ്പിക്കാം. നൈറ്റിക്ക് വെട്ടിയതുപോലെ തന്നെ ടോപ്പിന് മുകളിൽ ഒരളവ് ടോപ്പ് എടുത്ത് വെച്ചിട്ട് അതനുസരിച്ച് വെട്ടുക. ഇറക്കം എത്ര വേണോ അതനുസരിച്ച് വെട്ടാം. വണ്ണം ഇത് കുറച്ച് ടൈറ്റാണ്, അതുകൊണ്ട് കുറച്ച് ലൂസാക്കി വേണം തയ്ക്കാം. അപ്പോൾ വണ്ണം അധികം ഞാൻ കുറയ്ക്കുന്നില്ല, അല്ലാത്ത അതിൽ ഒരു അല്പം കുറയ്ക്കത്തതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ഇറക്കം വേണം. അപ്പം മടക്കി തയ്ക്കാൻ 1 ഇഞ്ച് വിടണമല്ലോ. മടക്കി തയ്ക്കുന്നതിന് 1 ഇഞ്ച്, 1 ഇഞ്ച് വിട്ടിട്ട് വെട്ടിയെടുക്കാം. നമ്മൾ നൈറ്റിക്ക് ഇറക്കം കുറച്ചതുപോലല്ല, ഇത് ശ്രദ്ധിച്ച് വേണം കുറയ്ക്കാൻ. ഇവിടെ ഇപ്പോൾ 1 ഇഞ്ച് ഇറക്കം, മറ്റേതിന് 1 ഇഞ്ച് കൂടെ ഇറക്കം കൂട്ടി മടക്കി തയ്ക്കണമല്ലോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ 4.5 ഉണ്ട്. അപ്പോൾ അതുപോലെ ഇവിടെയും ഒരു 4.5 വിടുക. കറക്റ്റ് അളവെടുത്തിട്ട് അങ്ങനെ വെട്ടിയെടുക്കാം.
ഐക്യം ദീർഘം കൂടുതലാണ്. ഇത്ര ഞാനത് വെട്ടിക്കണം, വരച്ചിട്ടത് അറിയുന്നില്ല. ഇത് നല്ല ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ ഇറക്കം കുറയ്ക്കണം, വണ്ണം ഒന്ന് കുറയ്ക്കണ്ട, ഇറക്കം കുറയ്ക്കണം. പിന്നെ ഈ വള്ളി ഇതും എടുത്ത് കളയണം. ഇത് നേരത്തെ അവനെടുത്ത ടോപ്പ് തന്നെയാണ്, പക്ഷെ അത് സിറ്റുള്ളതായിരുന്നു. ഇതിപ്പോൾ ഞാൻ വെട്ടുന്നത് അമ്പറിലാണ്. അതിപ്പം ഇതിൽ നിന്ന് ഒരിഞ്ച് വിട്ടിട്ട് മടക്കി തയ്ക്കാൻ ഒരിഞ്ച് വിടണമല്ലോ. ഒന്നോ ഒന്നര ഇഞ്ച് വിടാം. ഇതിപ്പോൾ ഒരിഞ്ച് വിടുന്നുള്ളൂ ഞാൻ, അതനുസരിച്ച് നീ വെട്ടിയെടുത്താൽ മതി. ഇത് വാടകപ്പെടുത്തിയിട്ട് താഴ്ത്തി നോക്കിയപ്പോൾ ഒന്നര ഒരിഞ്ച് വിട്ടിട്ട് നോക്കിയപ്പോൾ ഇവിടെ നാലരയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നാലര സ്കെയിൽ വെച്ച് വരുന്നതിനേക്കാൾ എളുപ്പമുണ്ട് കേട്ടോ. ഇതിങ്ങനെ നാലര നാലര ഇങ്ങനെ അടയാളപ്പെടുത്തിയാൽ മതി. കൈക്ക് പ്രശ്നമില്ല, ഇത്രയും ബോർഡറൊക്കെ ഉള്ളത് വെട്ടിക്കിടുന്ന മിനക്കട അത് ഇത്രയും പുറത്ത് അത് കുഴപ്പമില്ല. വണ്ണവും കറക്റ്റ്, വണ്ണം എല്ലാം കറക്റ്റായിരുന്നു, ഇറക്ക് മാത്രം കുറച്ചേ ഉള്ളൂ. അടുത്തത് ടോപ്പാട്ടോ. ഇതേപോലെ നേരത്തെ നൈറ്റി വെട്ടിയില്ലേ, ആ കരിമ്പച്ച ഇതുപോലല്ലേ മോഡൽ എൻ്റെ കഴുത്തിന്. കൈക്ക് ഇങ്ങനെ ബോർഡറുണ്ട്. എൻ്റെ ഫ്രണ്ടിൽ ഇവിടെ ഇങ്ങനെ ഒരു ഉണ്ടോ സിറ്റ് പറയുന്നത്. ഇതിപ്പം ഇത് വെട്ടിക്കളയണമെന്ന് എനിക്ക് തോന്നുന്നില്ല, വെട്ടിക്കളയേണ്ട ആവശ്യം ഇല്ല, ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഇറക്കം കൈക്കിറക്കം ഇത്രയും കൂടുതലാണ്. അത് വേണ്ടെന്നുണ്ടെങ്കിൽ ബോർഡർ വെട്ടി കൈക്കിറക്കം കുറച്ച് വെട്ടിക്കളഞ്ഞിട്ട് ബോർഡർ മുകളിലോട്ട് വെച്ച് പിടിപ്പിക്കേണ്ടി വരും ഇങ്ങനെ. അതിനോട് ചോദിച്ചിട്ട് ചെയ്യാത്. അടുത്തത് ഒരു ടോപ്പാണ് കേട്ടോ. ഈ ടോപ്പിൻ്റെ ഇറക്കം കുറച്ചാൽ മതി, വണ്ണം കുറയ്ക്കണ്ട. വണ്ണം കറക്റ്റാണ്, കൈയുടെ വണ്ണം ഒരല്പം താഴെ മാത്രം കുറച്ചാൽ മതി, ഇറക്കവും കുറയ്ക്കണം. ഇത്രയും അധികം അത് അഴിച്ച് കുറച്ച് വെട്ടിക്കളഞ്ഞിട്ട് അത് വെട്ടണമെന്നില്ല, ഇത് അഴിച്ചിട്ട് കുറച്ച് മുകളിലോട്ട് കയറ്റി തച്ച് വെച്ചിരുന്നാൽ മതി. അത്രയും അങ്ങനെ മതി. ബോർഡർ ഫ്രണ്ടും ബാക്കും അതുപോലെ തന്നെയാണ്. അത് അപ്പോൾ തയ്ക്കുമ്പോൾ ചെയ്യാം. ഇത് കൈക്കും അതുപോലെ, കൈക്ക് ഞാൻ ഇതിങ്ങനെ വെട്ടിക്കളഞ്ഞിട്ട് ബോർഡർ ഇങ്ങനെ എടുത്ത് വെക്കാം, അടിച്ച് പിടിപ്പിക്കാം. കൈക്ക് താഴെ കുറച്ച് വേണം, അത്രേ പണിയേ ഉള്ളൂ അതിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്ര നേരം ഞാനിന്ന് വെട്ടിയത് എന്തൊക്കെയാണെന്ന് എനിക്ക് കാണണ്ടേ. ഇപ്പം ഇത് ഞാൻ വെട്ടിയിട്ടില്ല, ടോപ്പ് ഇത് ഞാൻ വെട്ടിയിട്ടില്ല. അത് ഞാൻ തയ്ക്കുമ്പോൾ പറഞ്ഞല്ലോ ബോർഡർ ഇങ്ങനെ വീതിക്കുള്ളതാണ്. അത് ഞാൻ പിന്നെ തയ്ക്കാൻ സമയത്ത് അത് ചെയ്തതേ ഉള്ളൂ, അത് മാറ്റി വയ്ക്കുകയാണ്. ഇത് കണ്ടാൽ ടോപ്പാണെന്നല്ലേ തോന്നത്തുള്ളൂ, ടോപ്പാണെന്നേ തോന്നുള്ളൂ. കൈക്ക് വേണ്ടോ, കൈക്ക് എൻ്റെ ബോർഡർ സ്റ്റോണാണ്. ഇത് ഫുള്ള് ഇവിടുന്ന് താഴെ വരും സ്റ്റോണാണ്, വേറെ വർക്കുകളൊന്നുമില്ല, സ്റ്റോൺ മാത്രമേ ഉള്ളൂ. പ്ലെയിൻ ആയിട്ടുള്ള നെറ്റ് ചുരിദാർ കെട്ടാണ് ഉണ്ടോ, താഴെ വരെയും. എൻ്റെ തിളക്കമൊക്കെ അറിയുന്നുണ്ടോ എന്നറിയില്ല. ആ ഇപ്പം അടുത്ത് കാണിക്കുമ്പോൾ തിളക്കമല്ല അറിയാൻ പറ്റുന്നുണ്ട് ഉണ്ടോ. നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. അപ്പം അതൊന്ന്. അടുത്തതും ഇത് നൈറ്റിയാണ് കേട്ടോ. നേരത്തെ കണ്ട നൈറ്റിയില്ലേ ആ പച്ച, അതിൻ്റെ അതിൻ്റെ നെക്ക് ഇതുപോലല്ലേ. ഇതിൻ്റെയും ഇതെല്ലാം വണ്ണം എല്ലാം കറക്റ്റാണ്. കൈക്ക് നല്ല ബോർഡർ, ഇവിടെ ബോർഡർ ഉണ്ട്, കൈ വണ്ണം എല്ലാം കറക്റ്റാണ്. ഇറക്കം കുറച്ചെന്നേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇങ്ങനെ ഉള്ളു ബാക്കും, ബാക്കെല്ലാം ഒരുപോലെ. ഇതിൻ്റെ ഫ്രണ്ടിൽ മാത്രം നെക്ക് ഇതിങ്ങനെ ഉണ്ട്, യോക്കിൻ്റെ ഇവിടെ കൈക്ക് ബോർഡർ. ഇത് ടോപ്പ്, ഇത് അതുപോലെ. ഇതിന് തിളക്കം ഉണ്ട് കേട്ടോ, അതിന് ഉണ്ടെങ്ങനെ സീക്വൻസ് അല്ല, സീക്വൻസ് ഉണ്ടോ ഇല്ല, സീക്വൻസ് ഇല്ല, പക്ഷെ നല്ലൊരു തിളക്കം ഉണ്ട് അതിന്, കാണുന്നുണ്ടോ അതിൽ
പിന്നെ കൈക്ക് ഒരു ബോർഡർ ഉണ്ട്, ചെറിയത് ചെറിയൊരു ഉണ്ടോ. ഇത് കൈക്ക് ഇറക്കം കൂടുതലാണ്, പിന്നെ അതിനോട് ചോദിച്ചിട്ട് വെട്ടാന്ന് കരുതി. ആളിവിടെ ഉണ്ട്, ഞാനിപ്പം എൻ്റെ മുകളിലാണ്, മുകളിലത്തെ റൂമിലാണ് ഞാനിപ്പം വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ നിന്ന് ചോദിച്ചിട്ട് പിന്നെ വെട്ടിക്കളയാന്ന് കരുതി. കുറച്ചുകൂടി ഇറക്കം ഇത്ര ഇറക്കാൻ ആവശ്യം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ബോർഡർ ഇടിക്കട്ടെ, അല്ലെങ്കിൽ വെട്ടിക്കളഞ്ഞിട്ട് ബോർഡർ വയ്ക്കണം. താഴെ അങ്ങനെ ഒന്നുമില്ല, പ്ലെയിനാണ് എല്ലാം. ഇറക്കം കുറച്ച് കൂടുതൽ വെട്ടിയില്ല, പക്ഷേ ഇവിടുത്തെ ഇതുണ്ട്, ഇതിവിടെ ഇങ്ങനെ അതൊക്കെ ഉള്ളതൊക്കെ അങ്ങ് പോകും. പിന്നെ അതുകൊണ്ട് വെട്ടിയില്ല, വണ്ണമൊക്കെ കറക്റ്റായത് ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇതിങ്ങനെ തന്നെ ഈ ലൈൻ ഇങ്ങനെ ഉള്ളത് ഇതിൻ്റെ ഫ്രണ്ടിലുണ്ട്, ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, രണ്ട് മൂന്ന് ബട്ടൺ വെച്ചിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ. കൈക്ക് ഞാൻ ഇറക്കം കുറച്ച് ത്രീ ഫോർത്ത് എല്ലാം ഫുൾ സ്ലീവ് പോലെയായിരുന്നു കിടന്നത്, അപ്പോൾ ഞാനത് കുറച്ചിട്ടുണ്ട്, കുറച്ച് വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. സ്ലിറ്റ് ഇട്ടതാണിത്, ഒരു ലൈനിങ്ങും ഉണ്ട്, കട്ടിയുണ്ട്, നല്ല കട്ടിയുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. തുണിക്ക് തയ്ക്കുന്ന കളി ഇതൊക്കെ കാണിക്കുന്നില്ല, മുമ്പ് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇത് ക്യാമറയിൽ നിന്ന്. അതാ നൈറ്റി വെട്ടുന്നതും തയ്ക്കുന്നതായിട്ടിട്ടുണ്ടായിരുന്നു. തയ്ക്കുന്ന മിക്കവർക്ക് അറിയാം, നമ്മൾ വെട്ടി കഴിഞ്ഞാൽ അവിടെ തയ്ക്കണം, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നൈറ്റി ടോപ്പുകൾ ഇതുവരെ ഇറക്കം കുറയും, വണ്ണം കുറയ്ക്ക് ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ പ്രത്യേകിച്ചൊന്നും ഇല്ല. എൻ്റെ ചാനലിൻ്റെ പേര് നിങ്ങൾ മറക്കണ്ട, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ്, ചാനലിൻ്റെ പേര് ആജു ACL, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ രാത്രിയിലാണ് കേട്ടോ ഈ വീഡിയോ എടുത്തത്, അകപ്പാടെ അലങ്കോലമായിട്ടിരിക്കുന്നൊരു ആണ്, വീട്ടിൽ നിൽക്കുന്ന പോലെ എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ വീട്ടിൽ നിൽക്കുന്നത്. ഞാൻ ഒരുങ്ങിയിട്ടൊന്നുമില്ല, വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞ് ഒരുങ്ങും അങ്ങനെയൊന്നുമില്ല. വീട്ടിൽ സാധാരണ വീട്ടിൽ നിൽക്കുന്നൊരു പോലെ തന്നെയാണ്, കട്ടിലൊക്കെ തുണി ഇപ്പം വെട്ടിയ തുണികളെല്ലാമാണ് ഈ കിടക്കുന്നത് തന്നെ. അത്രയേ ഉള്ളൂ, ഇപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ഇടാൻ ശ്രമിക്കാം, ഞാൻ ഇടും, എന്തായിരുന്നാലും തുടർന്ന് തന്നെ ഇടും. ഇനി അങ്ങനെ അധികം ഉടക്കൊന്നും വന്നിട്ടില്ല, വരത്തില്ല, എന്താ പറയുന്നത്, തന്നെ തെറ്റിപ്പോവുക. ആഹാരം കഴിച്ചില്ല കേട്ടോ, കുറച്ച് സമയം ഒരുപാട് വൈകിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൊണ്ട് നിർത്തി, എല്ലാവരും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ചാനൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒക്കെ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഞാനതൊരു രസത്തിന് വേണ്ടിയേ തുടങ്ങിയ ഒരു ചാനലൊന്നുമല്ല, ജീവിതത്തിൽ എന്തെങ്കിലും നേടണമെന്ന് കരുതി തന്നെ തുടങ്ങിയൊരു ചാനലാണ്. നമ്മൾ ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടർന്ന് കയറി വരണമെന്ന് കരുതി തന്നെ തുടങ്ങിയ ചാനലാണ്. നിങ്ങളതുകൊണ്ട് തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇവിടെ കൊണ്ട് നിർത്തണം. ഓക്കെ, ബൈ.